സോ ഇന്ന് ഡേ 2 ആണ്. നമ്മൾ ഇന്ന് പോകുന്നത് റീഡോ കനാൽ, മെയിൻലി കിങ്സ്റ്റൺ ഏരിയസിലാണ്. സോ ഫസ്റ്റ് നമ്മൾ പോകുന്നത് റീഡോ കനാലിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ കിങ്സ്റ്റൺ ഡൗൺ ടൗണിൽ പോകുന്നുണ്ട്. ദെൻ വി ആർ ഗോയിങ് ടു ലിറ്റിൽ ബ്ലഫ് എന്ന് പറഞ്ഞ ഒരു ബീച്ചിലേക്കാണ്. അതൊരു പെബിൾ ബീച്ചാണ്. ഇനി ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നതായിരിക്കും. സോ we'll see you guys there. ഇപ്പോൾ നമ്മൾ കിങ്സ്റ്റണിലുള്ള റീഡോ കനാൽ ലോക്ക് സിസ്റ്റമാണ് കാണുന്നത്. ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് വണ്ടർ ആണ്. നിങ്ങൾ പനാമ കനാലിലുള്ള ലോക്ക് സിസ്റ്റത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇതും അതുപോലെ തന്നെയുള്ളൊരു ലോക്ക് സിസ്റ്റമാണ്. ഇത് ബേസിക്കലി ലോവർ വാട്ടർ ബോഡീനെയും ഹയർ വാട്ടർ ബോഡീനെയും കണക്ട് ചെയ്യുന്ന ഒരു ലോക്ക് ചേംബറാണ്. ദ ഓൺലി ഡിഫറൻസ് ഇസ് അവിടെ ബിഗ് ഷിപ്സാണ് എൻ്റർ ചെയ്യുന്നത്, ഇവിടെ സ്മോൾ ബോട്ട്സ് ആണ് എൻ്റർ ചെയ്യുന്നത്. ബോട്ട് ഒരു ലോവർ വാട്ടർ ലെവലിൽ നിന്ന് അപ്പർ വാട്ടർ ലെവൽ പോകാൻ വേണ്ടി ലോക്ക് ചേംബറിൽ എൻ്റർ ചെയ്യും. ബോട്ട് വന്നാൽ ഗേറ്റ് ക്ലോസ് ചെയ്യും. അതിനുശേഷം അപ്പർ ലെവലിൽ നിന്ന് വെള്ളം ലോക്ക് ചേംബറിലേക്ക് കയറ്റിവിടും. വെള്ളം കയറി വരുമ്പോൾ ആ ബോട്ടും കൂടി സ്ലോലി ഉയർന്നു വരും. വാട്ടർ ലെവൽ അപ്പർ റിവറിൻ്റെ ലെവലിന് ഈക്വൽ ആയാൽ മുന്നിലെ ഗേറ്റ് ഓപ്പൺ ചെയ്യും. അങ്ങനെ ബോട്ട് സേഫായി ലോവർ ലെവലിൽ നിന്ന് അപ്പർ ലെവലിലേക്ക് ട്രാവൽ ചെയ്യും. ഇലക്ട്രിസിറ്റി ഒന്നും യൂസ് ചെയ്യാതെ വാട്ടർ പ്രഷർ മാത്രം യൂസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഈ സിസ്റ്റം 1800s തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് റീഡോ കനാൽ ഇന്ന് വരെ എൻജിനീയറിങ്ങിൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ട് അറിയപ്പെടുന്നത്. നമുക്ക് ഈ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്തതെന്ന് അറിയാനുള്ള ആകാംക്ഷ കാരണം അവിടെയുള്ള ഒരു ഓഫീസർ ഇവിടുത്തെ ആ വെള്ളം എങ്ങനെ തുറന്നു വിടുന്നതെന്നും ഇത് എങ്ങനെയാണ് ഈ ബോട്ട് ലോവർ ലെവലിൽ നിന്ന് അപ്പർ ലെവലിലേക്ക് അല്ലെങ്കിൽ അപ്പർ ലെവലിൽ നിന്ന് ലോവർ ലെവലിലേക്ക് വരുന്നതെന്ന് നമുക്ക് കാണിച്ചു തന്നു. പിന്നെ നമുക്ക് ആ കനാലിൻ്റെ ലോവർ എൻഡിലേക്ക് നടന്നു പോകാനുള്ള കുറച്ച് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. അവിടേക്ക് നമ്മളെല്ലാവരും നടന്നുപോയി കുറച്ച് നേരം വെള്ളത്തിൻ്റെ ഒച്ചയൊക്കെ കേട്ട് റിലാക്സ് ആയിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോന്നു. നമ്മള് റീഡോ കനാലിൽ നിന്ന് ഇറങ്ങി. സോ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഫോർട്ട് ഹെൻറി എന്ന് പറഞ്ഞ ഒരു ഫോർട്ടിലാണ്. സോ അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഓൺ ദ വേ ഞാൻ പറയാം. നമ്മള് അവിടുത്തെ സീനൊക്കെ കാണുമ്പോൾ ഇതിനകത്ത് ഫോർട്ടിന്റെ എൻട്രി ഉണ്ട്. ബട്ട് നമ്മള് നോക്കിയിട്ട് നമ്മുടെ വൈബ് സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ കയറും. അല്ലെങ്കിൽ നമ്മള് അവിടുത്തെ ഒരു വ്യൂ ഉണ്ട്, നമ്മളുടെ കിങ്സ്റ്റൺ
ഡൗൺ ടൗണിലെ അതോടെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ഒരു ഫോർട്ടിൽ പോകുന്നതായിരുന്നു, പക്ഷെ നമ്മൾ ഫോർട്ടിൽ പോയില്ല. നമ്മൾ മാപ്പ് ഇട്ടത് കിങ്സ്റ്റൺ ഡൗൺ ടൗണിലേക്കായിരുന്നു. അപ്പം അതുകൊണ്ട് വി ആർ ഗോണ ഗോ ടു കിങ്സ്റ്റൺ ഡൗൺ ടൗൺ നൗ. ഇതാണ് കിങ്സ്റ്റൺ ഡൗൺ ടൗൺ. കിങ്സ്റ്റൻ്റെ ഹിസ്റ്റോറിക് ചാമും മോഡേൺ സിറ്റി വൈബും ഒന്നിച്ച് കിട്ടുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണിത്. ഒരു യൂറോപ്യൻ വൈബ് സിറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സ്ട്രീറ്റ്സ് മുഴുവൻ റെസ്റ്റോറൻറ്റ്സ്, കഫേസ്, ലോക്കൽ ഷോപ്സ്, സ്ട്രീറ്റ് പെർഫോമൻസ് ഒക്കെ കൊണ്ട് വളരെ ലൈവ്ലി ആയിരുന്നു. നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ ഇവിടെ പ്രൈഡ് സെലിബ്രേഷൻസ് നടക്കുമായിരുന്നു. ഡൗൺ ടൗൺ മുഴുവൻ കളർഫുൾ ഡെക്കറേഷൻസ്, മ്യൂസിക്, ഡാൻസ്, എൻ്റർടൈൻമെൻറ്റ് എന്നിവയെ കൊണ്ട് ഒരു ഫെസ്റ്റിവൽ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഫാമിലീസ്, ഫ്രണ്ട്സ്, ടൂറിസ്റ്റ് എല്ലാവരും സെലിബ്രേഷൻസ് എൻജോയ് ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കിങ്സ്റ്റൺ ഡൗൺ ടൗണിൽ നടക്കുമ്പോൾ സിറ്റീൻ്റെ എനർജിയും കൾച്ചറും നന്നായി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ സിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു പെർഫെക്റ്റ് സ്പോട്ടാണ് കിങ്സ്റ്റൺ ഡൗൺ ടൗൺ. പിന്നെ ഇവിടുത്തെ ചർച്ചുകളെല്ലാം തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു കാനഡയിലെ ഒട്ടുമിക്ക എല്ലാ ചർച്ചസും കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളാരെങ്കിലും കിങ്സ്റ്റൺ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡൗൺ ടൗൺ ഏരിയ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ സിറ്റിയുടെ ഭംഗി കണ്ട് നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് വിശക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ അവിടെയുള്ളൊരു സിന്ധി ബാത്ത് ഗ്രിൽ ആൻഡ് ബാർബിക്യൂ റെസ്റ്റോറൻറ്റിൽ കയറി. അതൊരു മിഡിൽ ഈസ്റ്റേൺ റെസ്റ്റോറൻ്റ് ആയിരുന്നു. എത്ര കണ്ടിട്ട് മതി വരാത്തൊരു സിറ്റി ആയിരുന്നു കിങ്സ്റ്റൺ ഡൗൺ ടൗൺ. ബട്ട് വി ഹാവ് അതർ പ്ലേസസ് ടു വിസിറ്റ്. സോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സോ നൗ വി ആർ ഹെഡിങ് ടു ലിറ്റിൽ ബ്ലഫ് പെബിൾ ബീച്ച്. നമ്മൾ ലിറ്റിൽ ബ്ലഫ് പെബിൾ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് ഇവിടുന്ന് അടുത്തൊരു അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പുറ സൈഡിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. സോ ആ വ്യൂ പോയിന്റിൻ്റെ അങ്ങോട്ട് വന്നേക്കാണ്. നമ്മൾ കാണിച്ചു തരാം. ആ പെബിൾ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഒരു ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു ഇറക്കം ഇറങ്ങണം. നമുക്ക് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ചിലപ്പോൾ പേടിയാവും. ഭയങ്കര സ്റ്റീപ്പായിരുന്നു ആ ഇറക്കം. അങ്ങനെ നോക്കി നോക്കി നടന്നപ്പോഴേണ്ടത് ആ വെള്ളത്തിൽ ഒരു പാമ്പ് പോകുന്നു. കാനഡയിൽ എനിക്ക് തോന്നുന്നു വളരെ റെയറായിട്ട് കാണാൻ പറ്റുന്ന ഒരു ജീവിയാണ് ഈ പാമ്പ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും വെള്ളത്തിലിറങ്ങാമെന്ന് ഓർത്തുകൊണ്ടായിരുന്നു പോയത്. പക്ഷെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് ബോയ്സ് മാത്രം ഇറങ്ങി. പിന്നെ നമ്മൾ തിരിച്ചു കയറി. ഈ വരുന്ന എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ കഴിഞ്ഞ ദിവസം തിരിച്ച്
നമ്മളുടെ എയർബിഎൻബി കോട്ടേജിലേക്ക് പോയത് ഈ ഫെറി കയറിയിട്ടാണ്. ഇന്നും നമ്മൾ ഈ ഫെറി കയറുന്നുണ്ട് തിരിച്ച് വീട്ടിൽ പോകാനായിട്ട്. സോ നമുക്ക് കാണാം കുറച്ചുകൂടെ ഡേ ലൈറ്റിൽ എങ്ങനെയാണ് ഈ ഫെറിയിലേക്ക് കയറുന്നതെന്നുള്ളത്. ആ ഫെറിയിൽ കയറാൻ വേണ്ടി മാത്രമുള്ള റോഡിലുള്ള ഒരു ലെയിനിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. സോ നമ്മൾ ഫെറിയിലേക്ക് എൻ്റർ ചെയ്യുവാണ്. നമ്മുടെ ഫെറി പയ്യെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. സൈഡിൽ ഇങ്ങനെ ആ പോർട്ട് ബാക്കിലേക്ക് പോകുന്ന തോന്നുമ്പോഴാണ് നമുക്കിങ്ങനെ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഫെറി മൂവ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഫെറിയിൽ നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പോകുന്ന വഴിക്ക് ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റും കാണാൻ പറ്റി ഫെറിയിലിരുന്നിട്ട്. അങ്ങനെ നമ്മൾ ഡേ 2 കാണാൻ വെച്ചിരുന്ന ഡെസ്റ്റിനേഷൻസ് ഒക്കെ കണ്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ പാടി ചിൽ ചെയ്തിരുന്നു. പിന്നെ നമ്മളുടെ ഡിന്നറിന് ഗ്രിൽഡ് ഐറ്റംസ് ആയിരുന്നു. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു പോയത്. അവിടെ ചെന്നിട്ട് ഒരു നൈറ്റ് ഗ്രില്ല് ചെയ്ത് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വി ആർ റീച്ചിങ് ടുവേർഡ്സ് ദ എൻഡ് ഓഫ് ഡേ 2. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറക്കം വന്നപ്പോൾ പോയി കിടന്നുറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. See you on day 3. Bye.